Hi everyone, I'm Dilsha Latheef. PHPയിലെ സ്ട്രിംഗ് ഫങ്ഷൻസ് എന്നുള്ളതാണ് നമ്മളെ ടോപ്പിക്ക്. ഇതിൽ കോമൺ ആയിട്ട് ഒരു സ്ട്രിങ് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫങ്ഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ഫസ്റ്റ് str_len, റിട്ടേൺ ദ ലെങ്ത് ഓഫ് എ സ്ട്രിങ്. ഒരു സ്ട്രിങ്ങിൻ്റെ ലെങ്ത്ത് റിട്ടേൺ ചെയ്യാൻ വേണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫങ്ഷൻ യൂസ് ചെയ്യുന്നത്. അടുത്തത് str_word_count, കൗണ്ട് വേർഡ്സ് ഇൻ എ സ്ട്രിങ്. ഒരു സ്ട്രിങ്ങിലെ വേർഡ്സിനെ കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ എക്സാമ്പിളിൽ നോക്കുകയാണെങ്കിൽ എക്കോ str_word_count ഹലോ വേൾഡ് എന്നുള്ളതിൽ ഹലോ വേൾഡ് 2 വേർഡാണ്, അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 2 ആണ്. പിന്നെ റിവേഴ്സ് എ സ്ട്രിങ്, ഒരു സ്ട്രിങ്ങിനെ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് റിവേഴ്സ് ഓർഡറിലാണ് വരിക. ഓരോ സ്പെല്ലിംഗ് പോലും റിവേഴ്സ് ഓർഡറിലാണ് വരുന്നത്. പിന്നെ str_pose, സെർച്ച് ഫോർ എ ടെക്സ്റ്റ് വിത്തിൻ എ സ്ട്രിങ്. ഒരു സ്ട്രിങ്ങിലുള്ള ടെക്സ്റ്റിന് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റിനെ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ റീപ്ലേസ് ടെക്സ്റ്റ് വിത്തിൻ സ്ട്രിങ്. ഒരു സ്ട്രിങ്ങിലുള്ള ടെക്സ്റ്റിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ എക്കോ str_റീപ്ലേസ് വേൾഡ് ഡോളി ഹലോ വേൾഡ്. ഇതിൽ ഹലോ വേൾഡിൽ വേൾഡിന് പകരം ഡോളി എന്ന് കൊടുത്താൽ അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഹലോ ഡോളി എന്നാണ് വരിക.